ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കോളിഫ്ലവർ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഈ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അത് 1/2 കിലോത്തിൻ്റെയാണിത്. ഇത് ഞാനിപ്പോൾ നല്ലപോലെ വൃത്തിയാക്കി ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അതേപോലെ 1/4 സ്പൂണ് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ എന്നിട്ട് നല്ലപോലെ നമുക്കിത് ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു 10-15 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ 10-15 മിനിറ്റ് കൂടുതലായിട്ടുണ്ട് ഞാൻ വെച്ചിട്ട്. ഇനി നമുക്കിത് വെള്ളമൊക്കെ വാർന്ന് നമുക്കൊരു വേറെ ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഗ്രേറ്റ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ നല്ല പൊടിയായിട്ട് കിട്ടിക്കോളും. ചെറുതായിട്ട് കട്ട് ചെയ്താൽ ഇതേപോലെ ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കാണാനും ഒരു നല്ല ഭംഗിക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മുഴുവനും ഞാൻ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട നല്ലപോലെ പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തോരനുണ്ടാക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചമ്മന്തിയുടെ ആവശ്യമുണ്ട്. ചമ്മന്തി എന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു ബൗൾ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ട്. ഇതിലേക്ക് വേറെ ഇനി എരിവിനൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യുക. ഞാനിപ്പോൾ 2 പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്നത് ചതച്ചെടുക്കുക. നമ്മൾ ചമ്മന്തിക്കൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കൂലേ, അതേപോലെ ഒന്ന് ഒതുക്കിയെടുക്കുക. തോരനുണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാനൊരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/2 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് ഇപ്പോൾ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തേന്. വലിയ സവാളയാണെങ്കിൽ പകുതി മതി, ചെറുതാണെങ്കിൽ 1 എടുക്കുക. അപ്പോൾ ഞാനൊരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതേപോലെ സ്ലൈസായി കട്ട് ചെയ്തതാണ്. ഇതും കൂടിയും ചേർത്ത് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാവരും കൂടി നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. സവാളൊക്കെ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമൂലം കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. വല്ലാണ്ട് തേങ്ങ മൂത്തൊന്നും വരണ്ട. ചെറുതായിട്ടൊന്ന് 1-2 സെക്കൻഡ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂടി വെച്ചാൽ മതി. ആ തേങ്ങയിൽ ജലാംശം ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടിയാൽ മതി. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇപ്പോൾ 1-2 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങ വല്ലാണ്ട് മൂത്തൊന്നും വരണ്ട കേട്ടോ. വല്ലാണ്ട് മൂത്ത് ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ടെങ്കിൽ ഉപ്പേരിയുടെ ടേസ്റ്റ് തന്നെ പോകും. അപ്പോൾ ഇതേപോലെ ചെയ്യുക. അധികം മൂക്കാത്ത രീതിയിൽ നമുക്ക് ചെയ്താൽ മതി. എന്നിട്ട് നല്ലപോലെ കോളിഫ്ലവറും കൂട്ടി നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് തട്ടിപ്പൊത്തി മൂടി വെച്ചതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ ഇടയിൽ ഒന്ന് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം.
ഇതിപ്പോൾ നല്ലപോലെ നമുക്ക് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. കോളിഫ്ലവർ തോരൻ ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലപോലെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കോളിഫ്ലവർ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ ബൈ.